ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫൈഷൂസ് കിച്ചൻ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ ചോളം ഉണ്ടല്ലോ, ചോളം പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ ഈ ചോളം പുഴുങ്ങിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ഇതിനെന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്നൊക്കെ നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള 2 കോണാണ് എടുത്തിട്ടുള്ളത്. അരമുറി നാരങ്ങ, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടിയും എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചോളം പുഴുങ്ങിയെടുക്കാം. നമുക്കിതിൻ്റെ ഈ ലീഫൊക്കെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ അകത്ത് ഇതുപോലെ നൂല് പോലെയൊക്കെ ഉള്ള നാരുകളുണ്ടാകും. ഇതുമെല്ലാം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഞാനിവിടെ ഒരെണ്ണം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഇരിക്കുന്നതും ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഓണിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈ വെജിറ്റബിൾ ഷോപ്പിലൊക്കെ കിട്ടുന്ന ഒന്നാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കോൺ, അതായത് ചോളം. ഞാൻ ഇവിടെ 2 ചോളവും ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടൊരു 5 വിസിൽ വരെ കേൾപ്പിച്ചെടുക്കാം. 5 വിസിൽ കൊണ്ട് നമ്മുടെ ചോളം നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഞാൻ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് നമുക്ക് ഈ ചോളം വെച്ച് കൊടുക്കാം. ഈ ചോളം മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊരു 5 വിസിൽ കേൾപ്പിച്ചെടുക്കാം. 5 വിസിൽ കൊണ്ട് തന്നെ ഈ ചോളം നന്നായിട്ട് വെന്ത് കിട്ടും. ഇനിയൊരു 5 വിസിൽ കേൾക്കട്ടെ, അതുവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 5 വിസിലായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റീം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ കോൺ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്നും മാറ്റിയെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ 2 വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല തേച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടോട് കൂടിയിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ നന്നായിട്ട് ഈ മുളക് പൊടിയും ഉപ്പും ഈ നാരങ്ങ നീരുമൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ആദ്യം നമുക്ക് ഈ അരമുറി നാരങ്ങ ഈ മുളക് പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ മിക്സിലേക്കൊന്ന് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഈ കോണിലേക്കൊന്ന് തേച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കണം. അപ്പം മാത്രമേ നന്നായിട്ട് ഈ നാരങ്ങ നീരും കൂടെ ഈ കോണിൽ നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. ഈ നാരങ്ങയുടെ പുളിയും ചെറിയൊരു എരിവും ഉപ്പും ഒക്കെ ചേർന്ന് വരുമ്പോൾ നമ്മുടെ കോൺ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ കോൺ പുഴുങ്ങിയെടുത്തത്. ഞാനിപ്പോൾ ഈ ഒരെണ്ണത്തിൽ മാത്രമേ ഈ മസാല തേച്ച് പിടിപ്പിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ ഞാൻ തേച്ച് കൊടുക്കുന്നില്ല. ഞാൻ ഇവിടെ നന്നായിട്ട് മുളക് പൊടിയും ഉപ്പും നാരങ്ങ നീരുമൊക്കെ ഇതിൽ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് ചൂടോട് കൂടിയിട്ട് വേണം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കോൺ പുഴുങ്ങിയെടുത്തത്. ഒരു 5 മിനിറ്റ് മതിയാകും. പിന്നെ ഓരോരുത്തരുടെയും കയ്യിലുള്ള കുക്കറിൻ്റെ ഇതനുസരിച്ച് ഇതിൻ്റെ വിസിലിൽ മാറ്റം വരും കേട്ടോ. ഞാൻ ഇവിടെ 5 വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള കോൺ പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.